തമിഴ്നാടിന്റെ സ്വന്തം മുത്തുവേൽ കരുണാനിധി മരിക്കാത്ത ഓർമ്മയാണ്. രാഷ്ട്രീയത്തിലും സിനിമയിലും എഴുത്തിലും പ്രസംഗത്തിലുമെല്ലാം അസാമാന്യ ചാരുത പ്രകടിപ്പിച്ച കരുണാനിധിക്ക് കറേഞ്ചർ എന്നതിനപ്പുറം ഒരു വിളിപ്പേര് നൽകാനുണ്ടാവില്ല. പോരാട്ടത്തിന്റെ മറ്റൊരു പേരായിരുന്ന കരുണാനിധി വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 5 വർഷം തികയുക. വാമൊഴി തമിഴിന്റെ ആർദ്രത തമിഴ് മക്കളുടെ ഹൃദയങ്ങളിലേക്ക് ആ കുറിയ മനുഷ്യൻ സ്നേഹമായും കരുതലായും പെയ്തിറങ്ങിയത് ആ ഭാഷയിലൂടെയായിരുന്നു. പോരാട്ടം അയാൾക്കയാളുടെ ജീവിതം തന്നെയായിരുന്നു. പോരാട്ടം എന്ന് തുടങ്ങിയെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയുക അസാധ്യമെങ്കിലും മരണം വരെ അയാൾ പോരാട്ടം തുടർന്നിരുന്നു എന്നതിൽ തർക്കമില്ല. നാം കണ്ട പടങ്ങളിലേറെയും കറുത്ത കണ്ണട വെച്ച് ചുമലിലൊരു മഞ്ഞത്തൂവാല ചുറ്റി വന്ന തമിഴരുടെ തമ്പി സാക്ഷാൽ മുത്തുവേൽ കരുണാനിധി. വർഗീയവാദികളോടും പ്രാദേശികമായ അസ്തിത്വങ്ങൾക്ക് വിഭജനത്തിന്റെ തീയിടാൻ വന്നവരോടും നിങ്ങളാൽ മുടിയാതെ തമ്പിയെന്ന് നെഞ്ചുവിരിച്ചു നിന്ന് പറഞ്ഞ കരുണാനിധി പോരാട്ടത്തിന്റെ തമിഴ് പതിപ്പാണ്. അണ്ണാദുരയുടെയും ഇ വി രാമസ്വാമി പെരിയോരുടെയും വഴിയെ ഒഴുകിത്തുടങ്ങിയ ഒരു കൈവഴി പിന്നീട് സമാന്തരമായൊഴുകിയൊരു പുഴ തന്നെയായി മാറുകയായിരുന്നു. ബ്രാഹ്മണ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ശേഷം പിറന്ന കുഞ്ഞിന് മുത്തുവേലരും അഞ്ചുകമ്മയാളും ദക്ഷിണാമൂർത്തി എന്ന് പേരിട്ടു. പക്ഷേ താനൊരു നിരീശ്വരവാദി എന്ന് പറഞ്ഞ അദ്ദേഹം അണ്ണാദുരയുടെ നിർദ്ദേശപ്രകാരം കരുണാനിധി എന്ന പേരിലാണ് കർമ്മമണ്ഡലത്തിലേക്ക് കടന്നത്. ഹിന്ദി ഒഴിക തമിഴ് വാഴുക എന്ന മുദ്രാവാക്യമുയർത്തി നടന്ന ഹിന്ദി വിരുദ്ധ സമരത്തിൽ കരുണാനിധി പങ്കെടുക്കുന്നത് 14-ാമത്തെ വയസ്സിൽ. ഇളയഞ്ചർ മറുമലർച്ചി എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ജീവനും കരുത്തും പകർന്നത് അന്നത്തെ ആ പൊടിമീശക്കാരനായിരുന്നു. അണ്ണാദുരയുടെ പത്രത്തിലേക്ക് തീ പോലെ തിളക്കുന്ന വാക്കുകളുമായി നിരന്തരം ലേഖനങ്ങൾ എഴുതിയിരുന്നെങ്കിലും എല്ലാം തിരസ്കരിക്കപ്പെട്ടു. ഒടുക്കം പത്രമാഫീസിൽ നേരിട്ടെത്തിയ കരുണാനിധിയോട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അണ്ണാദുരൈ ഉപദേശിച്ചു. പക്ഷേ പൊരുതാൻ സ്വന്തമായൊരു പ്രസിദ്ധീകരണമായിരുന്നു കരുണാനിധിയുടെ മറുപടി. അവിടെ മുരശൊലി എന്ന മറ്റൊരു വിപ്ലവം പിറക്കുകയും ചെയ്തു. കരുണാനിധിയുടെ രാഷ്ട്രീയ ജീവിതം തോൽവിയറിയാത്തതായിരുന്നു. MGRനോടും കാമരാജിനോടും ജയലളിതയോടും മത്സരിച്ച് ജയിച്ച കരുണാനിധി 13 തവണകളായി 60 വർഷത്തോളം തമിഴ്നാട് നിയമസഭയിലെത്തി. സിനിമയും നാടകവും ഗാനങ്ങളും നാട്ടുപാട്ടുകളും കരുണാനിധിക്ക് രാഷ്ട്രീയ പ്രവർത്തനം തന്നെയായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചമെത്താത്ത കുടിലുകളിലേക്ക് അവയിലൂടെ കരുണാനിധി ദ്രാവിഡ പൈതൃകത്തിന്റെ വിത്തെറിഞ്ഞു. തന്റെ പ്രസംഗത്തിലൂടെ ആ വിത്തുകളെ വൻമരങ്ങളാക്കി വളർത്തി. വിഭജനത്തിന്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തെ എന്നും തമിഴകം അകറ്റി നിർത്തുന്നതും ആ മരത്തിന്റെ വേരിറങ്ങിയ മണ്ണിന്റെ സവിശേഷത തന്നെ. അങ്ങനെ തമിഴ് ജനതയുടെയും തമിഴ് സംസ്കാരത്തിന്റെയും കാവൽക്കാരനായി നിന്ന കരുണാനിധിയോളം വലിയൊരു കലാകാരൻ അഥവാ കലയജ്ഞരില്ലെന്ന് തമിഴ് ലോകം ഇന്നും പറയുന്നു. ന്യൂസ് ഡെസ്ക്, കൈരളി ന്യൂസ്.